പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും ഞാൻ കുറച്ച് മിത്തായിട്ടാണ് വന്നേക്കുന്നത്. ഇത് പിന്നെ മിത്ത് ബസ്റ്റേഴ്സിൻ്റെ 15-ാമത്തെ പാർട്ട്. നമ്മൾ 15 വരെ എത്തി, നമുക്കിനി 100 വരെ എത്തിക്കാം. അതൊരു വിഷയമല്ല. ഓക്കെ, ആദ്യത്തെ മിത്ത് ഇതാണ്. ബ്രോ വീട്ടിൽ കിടക്കുന്ന വണ്ടി എടുത്തിട്ട് വേറൊരു കാറിനെ പതിയെ ഇടിക്കുക, അപ്പോൾ ഫ്രണ്ട് വീല് പൊങ്ങും, അങ്ങനെ ഓടിക്കാം. രണ്ടാമത്തെ മിത്ത് ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്, നമുക്കപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. ഇവിടെ മുമ്പിൽ ഒരു കാറ് വരുന്നുണ്ട്, നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് വീല് പൊന്തി, എന്നിട്ട് ഓടിക്കാൻ പറ്റുന്നുണ്ട് കേട്ടാ. ഓ, ഇപ്പോൾ മറ്റേ കട്ടമ്മ തട്ടി, അതുകൊണ്ടാണ് താന്നു പോയേ. ഈ വെള്ള കളർ കട്ടിയില്ലേ, ഒന്നുകൂടിയും ട്രൈ ചെയ്യാം. ഇത് കണ്ടില്ലേ, നമുക്ക് ഫ്രണ്ട് പൊക്കി ഓടിക്കാൻ പറ്റുന്നുണ്ട്. സോ ദ മിത്ത് ഈസ് കൺഫേംഡ്. നമുക്കിനി രണ്ടാമത്തെ മിത്ത് നോക്കാം. ബ്രോ, ആരെങ്കിലും അടിക്കാൻ വന്നാൽ സൈക്കിളിൽ കയറിയിരുന്നാൽ അടി കൊള്ളൂല. ഓക്കെ, നമുക്ക് നോക്കി നോക്കാം. ഇവിടെ ഒരാൾ എന്നെ അടിക്കാൻ വരുന്നുണ്ട്, നമുക്ക് സൈക്കിളിൽ കയറിയിരിക്കാം. ഇയാൾ എന്നെ അടിക്കണ്ടല്ലോ, ദേ നമ്മുടെ ഹെൽത്ത് പോണു. ഞാനിവിടെ അൺലിമിറ്റഡ് ഹെൽത്ത് അടിച്ചിട്ടുണ്ട്, എന്നിട്ടും ഹെൽത്ത് പോവുന്നുണ്ട്. അയ്യോ, നമ്മളിവിടെ ചാവാറായി, നമുക്ക് വേഗം പോവാം. സോ ദ മിത്ത് ഈസ് ബസ്റ്റഡ്. നമുക്കിനി മൂന്നാമത്തെ മിത്ത് നോക്കാം. കാറിൻ്റെ ടയറിൽ RPG വിട്ടാൽ പൊട്ടില്ല. ഓക്കെ, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഏയ്, ഇയാൾ ഇവിടേക്കും വന്ന, വെറുതെ വിട്ടപ്പോൾ പിന്നാലെ ഒന്ന് അടിക്കണു. അവിടെ കിടക്കട്ടെ. നമുക്ക് തൽക്കാലം ഒരു കാർ സ്പോൺ ചെയ്യാം, ഫോർച്യൂണർ സ്പോൺ ചെയ്യാം. അതിൽ വലിയ ടയർ ഉണ്ടാവുമല്ലോ. ഇനി നമുക്ക് അതുമ്മളേക്ക് RPG വിടാം. എന്നാ പിടിച്ചോ? ഏ, അത് പൊട്ടി തെറിച്ചല്ലോ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇപ്രാവശ്യം ലെജൻഡർ സ്പോൺ ചെയ്യാം, ചിലപ്പോൾ അതിൽ വർക്കായാലോ, പറയാൻ പറ്റില്ല. ഓക്കെ, ഇതിലും വലിയ ടയർ ഉണ്ട്. ഇനി നമുക്ക് RPG വിടാം. കറക്റ്റ് ടയറമ്മയ്ക്ക് വിട്ടുണ്ട്, അപ്പോഴും പൊട്ടി തെറിച്ചു. സോ ദ മിത്ത് ഈസ് ബസ്റ്റഡ്. നമുക്കിനി നാലാമത്തെ മിത്ത് നോക്കാം. ആദ്യം 400 അടിച്ചു ഒരു ബൈക്ക് സ്പോൺ ചെയ്യണം, എന്നിട്ട് 912 അടിച്ച് ബൈക്കിൻ്റെ അടുത്ത് പോയി 1120 അടിച്ചിട്ട് ബൈക്കിൽ കയറിയാൽ ഒരു മാജിക്ക് സംഭവിക്കും. ഓക്കെ, ഇവിടെ ഞാനങ്ങനെ ഒരു ബൈക്ക് സ്പോൺ ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അടുത്ത് നിന്ന് 1120 അടിക്കാം. ആ 9129 ഇല്ലേ, അൺലിമിറ്റഡ് ഹെൽത്ത്, അത് ഞാൻ മുന്നേ അടിച്ചിട്ടുണ്ട്. ഇയാളങ്ങനെ താഴത്തേക്ക് വീഴാണ്, എന്തുട്ട് മാജിക്കണോ സംഭവിക്കുക. ഓക്കെ, ബൈക്കിൻ്റെ മേലെ വീണുണ്ട്, ഇയാളെന്നിട്ട് ബൈക്കിൻ്റെ ഉള്ളിൽ കയറിയേ. ആ, ഇയാൾ ബൈക്കിൻ്റെ ഉള്ളിൽ കയറി, നോക്കി നോക്കി. ഇത് വേണ്ട, ഇയാളിപ്പോൾ പെട്രോൾ ടാങ്കിൻ്റെ ഉള്ളിൽ നിൽക്കണ്, ഇതായിരിക്കും തോന്നുന്നുണ്ട് മാജിക്ക്. അല്ലാത്തപ്പോൾ ഇയാൾ വണ്ടി വീഴ്ത്തിട ചെയ്യുക. സോ ദ മിത്ത് ഈസ് കൺഫേംഡ്. നമുക്കിനി 5-ാമത്തെ മിത്ത് നോക്കാം. ബ്രോ, എയർപോർട്ടിൽ ഉള്ള പ്ലെയിൻ ക്രാഷ് ആയാൽ പൊട്ടിത്തെറിക്കും, പക്ഷേ സ്പോൺ ചെയ്ത പ്ലെയിൻ ക്രാഷ് ആയാൽ ഒന്നും പറ്റില്ല. ഓ, അങ്ങനെയൊക്കെ ഉണ്ടോ, നോക്കി നോക്കാം. ഇവിടെ ഞാനങ്ങനെ എയർപോർട്ടിലെത്തി, ഇവിടെ ഒരു മഞ്ഞ പ്ലെയിൻ ഉണ്ട്, അതെടുക്കാം. ആ മറ്റേ നീല പ്ലെയിനൊന്നും ഓടിക്കാൻ പറ്റില്ല, ഇത് മാത്രമേ ഓടിക്കാൻ പറ്റുള്ളൂ. നമുക്കിനി അതിൻ്റെ കുത്തിക്ക് കയറാം, എന്നിട്ട് ഏതെങ്കിലും ഒരു ബിൽഡിങ്ങുമേ കൊണ്ടുപോയിട്ട് ഇടിച്ചു കയറ്റുക. ഇവിടെ മുമ്പിൽ തന്നെ ഉണ്ട്. ഓ, പ്ലെയിനിൽ നിന്ന് തീ എത്തിയിട്ടാ, നമുക്ക് വേഗം ഇറങ്ങാം. ഇറങ്ങടോ, ഇയാളും തുടു കാണിക്കണ്, ഇപ്പം എയറിൽ പോയി. ഇയാളെന്താ എയറിൽ സ്റ്റക്കായ, താഴ്ത്തിക്ക് വരുന്നില്ലല്ലോ. ഇവിടെ ഞാൻ ഗെയിം റീസ്റ്റാർട്ട് ചെയ്തു, ഞാനിവിടെ ഒരു പ്ലെയിന് സ്പോൺ ചെയ്തിട്ടുണ്ട്. ഇനി ഇതും കൊണ്ടുപോയി ഇടിച്ചു നോക്കാം, ഇത് പൊട്ടിത്തെറിക്കില്ല എന്നാ പറയണേ. ഓക്കെ, ഓ, ഞാൻ നല്ല സ്ഥലത്താ സ്പോൺ ചെയ്ത്, ഇത് പൊന്തോ? ആ, അത് പൊങ്ങി, കുഴപ്പമില്ല. ഇവിടെ മുമ്പിൽ ബിൽഡിംഗ് ഉണ്ട്, നല്ല ഇടിച്ചിട്ടുണ്ട്, പക്ഷെ പ്ലെയിന് ഇപ്രാവശ്യം തീ പിടിച്ചില്ല. സോ ദ മിത്ത് ഈസ് കൺഫേംഡ്. നമുക്കിനി 6-ാമത്തെ മിത്ത് നോക്കാം. ബ്രോ, ട്രെയിനിൻ്റെ അടുത്ത് കാർ നിർത്തി ഇറങ്ങിയാൽ ട്രെയിനിൻ്റെ ഉള്ളിൽ കയറാം. ഇവിടെ ഞാൻ ട്രെയിനിൻ്റെ അടുത്ത് കാർ നിർത്തിയിട്ടുണ്ട്, നമുക്കിനി വണ്ടിയിൽ നിന്ന് ഇറങ്ങാം.
ഓക്കെ, നമ്മൾ ട്രെയിൻ്റെ അകത്ത് കയറി. ആ ഇപ്പൊ പുറത്തേക്ക് തെറിച്ചു. ട്രെയിൻ്റെ ഇൻറ്റീരിയർ ഇങ്ങനെ ഉണ്ടാവും ഏകദേശം. നമ്മൾ 2 സെക്കൻഡ് നേരത്തേക്ക് ട്രെയിൻ്റെ അകത്ത് കയറി. സോ ദ മിത്ത് ഈസ് കൺഫേംഡ്. നമുക്കിനി 7-ാമത്തെ മിത്ത് നോക്കാം. ബ്രോ, ഒരു കാർ എടുത്ത് ഹൈ സ്പീഡിൽ വണ്ടി ഓടിച്ച് ഒരു മാനിനെ ചോദിച്ചാൽ, മാന, ഈ ഗെയിമിൽ മാനൊക്കെ വന്നു തുടങ്ങിയ, അത് പോ, ചിലപ്പോൾ മാനാവില്ല മാനാവും. ഇവൻ ഇംഗ്ലീഷും മലയാളവും കൂട്ടി കമൻറ്റ് ചെയ്തതാ. സംഭവം വേറെ ഒന്നല്ല, ഞാനിപ്പോൾ വണ്ടി ഓടിച്ച് പോണു, മുമ്പിലൊരു വണ്ടി വരുന്നു അതിനിടിച്ചു, അന്നേരം നമ്മൾ വണ്ടിയിൽ നിന്ന് തീർച്ചു പോവും, അതാണ് ഉദ്ദേശിച്ചത്. സോ ദ മിത്ത് ഈസ് കൺഫേംഡ്. നമുക്കിനി 8-ാമത്തെ മിത്ത് നോക്കാം. ഗോസ്റ്റ് റൈഡർ ബൈക്ക് NPC മേത്ത് ഇടിച്ചാൽ NPC തീ പിടിക്കും. ഓ, ഈ ഗോസ്റ്റ് റൈഡർ ബൈക്കില്ലേ, അത് കാറമ്മ കൊണ്ടുപോയി ഇടിച്ചു കഴിഞ്ഞാൽ കാറ് പൂട്ടി തെറിക്കും, അതിൻ്റെ കൂട്ടത്തിൽ നമ്മളും എങ്ങോട്ട് തെറിച്ചു പോവും. ഞാനത് ഒരിക്കൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ പറയണത് NPC മേത്ത് ഇടിച്ചാൽ അവർക്ക് തീ പിടിക്കുന്ന. ഇവിടെ ഒരു പെണ്ണ് നടന്നു പോകുന്നുണ്ട്. ആ പെണ്ണിന് തീ പിടിച്ചു. ഇവിടെ മുമ്പിൽ വേറെ പെണ്ണ് പോകുന്നുണ്ട്, അതിനും തീ പിടിച്ചു. സോ ദ മിത്ത് ഈസ് കൺഫേംഡ്. ഇപ്പം ഞാൻ എങ്ങോട്ടോ പറന്നുപോയി. നമുക്കിനി 9-ാമത്തെ മിത്ത് നോക്കാം. ബ്രോ, ഹൗസിൽ RPG ഷൂട്ട് ചെയ്താൽ ഒന്നും പറ്റില്ല. ഓക്കെ, ഇതാണ് എൻ്റെ വീട്. സ്വന്തം വീട്ടിൽ ഞാൻ RPG വിടാൻ പോവാ. അത് പൊട്ടില്ല. എങ്ങനെ പൊട്ടാനാ? അത് അംബൂജ സിമെൻ്റ് കൊണ്ടാണ് പണിതേക്കണത്. സോ ദ മിത്ത് ഈസ് കൺഫേംഡ്. നമുക്കിനി 10-ാമത്തെ മിത്ത് നോക്കാം. ഡൈനോസറിൻ്റെ പുറത്ത് സ്റ്റിക്കി ബോംബ് വെച്ചിട്ട് RPG വിട്ടാൽ ഡൈനോസറിന് ഒന്നും സംഭവിക്കില്ല. ആ ബെസ്റ്റ്, ഡൈനോസറിൻ്റെ അടുത്ത് തന്നെ പോയി കഴിഞ്ഞാൽ അത് നമ്മളെ കടിച്ചു തിന്നും. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ സ്റ്റിക്കി ബോംബ് വയ്ക്കാൻ പോണെ. ഈ ഡൈനോസർ ഇല്ലേ, RPG വെച്ചാൽ ചാവും. ഞാനത് മുന്നേ ട്രൈ ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഏതായാലും വലിയ ഡൈനോസറിനെ നോക്കണില്ല, ചെറുതിനെ നോക്കാം, അതാ നല്ലത്. ഇവിടെ മുമ്പിൽ ഡൈനോസർ വരുന്നുണ്ട്. ഓക്കെ, അതിൻ്റെ പുറത്ത് ബോംബ് വീണു. ഏ, അതെന്നെ കടിച്ചു. RPG എടുക്കാൻ തന്നെ ടൈം കിട്ടിയില്ല. സോ ദ മിത്ത് ഈസ് ബസ്റ്റഡ്. നമുക്കിനി ലാസ്റ്റത്തെ മിത്ത് നോക്കാം. ഇതിൽ പറയണത് 9 ചീറ്റ് കോഡ് അടിച്ചിട്ട് 200 സ്പോൺ ചെയ്യുക, ഏതെങ്കിലും കണ്ണെടുത്ത് വിടി വയ്ക്കുക, എന്നിട്ട് കുതിരയുടെ മുകളിൽ കയറുക, എന്നിട്ട് കുതിരയുടെ മുകളിൽ കയറുക. ഏയ്, ഒരിക്കൽ കയറുക പിന്നെ എങ്ങനെ കയറുക? കുതിരേനെ കണ്ണ് ഫോക്കസ് ചെയ്ത് ഗണ്ണെടുക്കുക, അപ്പോൾ ലൈറ്റ് വരും. ഓക്കെ, ഈ മിത്ത് ഞാൻ 2-3 വട്ടം ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ എനിക്ക് ഇപ്പോഴും സംഭവം എന്തുകൊണ്ടാന്ന് മനസ്സിലായില്ല. ഇവിടെ ഞാൻ ഒരു കുതിരേനെ സ്പോൺ ചെയ്തു. ഇനി ഒരു ഗണ്ണെടുക്കുക, ഏത് ഗണ്ണായാലും കുഴപ്പമില്ല, എന്നിട്ട് കുതിരമ്മ കയറിയിരിക്കുക. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുതിരയുടെ കണ്ണുമ്മ ഫോക്കസ് ചെയ്യുക. കുതിരേന്ന് ഇറങ്ങാനൊന്നും പറയണില്ല. ഇനി ഇങ്ങനെ ഫോക്കസ് ചെയ്യേണ്ടി വരൂ. ഏയ്, അങ്ങനെയൊന്നുമല്ല, നമുക്ക് കുതിരയുടെ പുറത്തുനിന്ന് ഇറങ്ങാം, എന്നിട്ട് ഇങ്ങനെ ഫോക്കസ് ചെയ്യാം. ഇനി നമുക്ക് പിസ്റ്റല് എടുത്തു നോക്കാം. എനിക്കിവിടെ ലൈറ്റൊന്നും കാണാനില്ല. സംഭവം തുടങ്ങുന്ന എനിക്ക് മനസ്സിലായിട്ടും കൂടിയില്ല. സോ ദ മിത്ത് ഈസ് ബസ്റ്റഡ്. അപ്പോൾ ഇതുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടി സബ് ചെയ്യുക. അതിൻ്റെ അപ്പുറത്താണ് ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്താൽ നോട്ടിഫിക്കേഷൻസ് കിട്ടും. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.